ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമൻ ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം ഭംഗം ലംഘയതേ ജയം. യത്കൃവാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനീഷ്ടം സ്വാമിതം ഭൂതലേ ശ്രീയദ്രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീദപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകലനരകുനാദാനിതം തം സജീവ കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സകലലളിതാ ശ്രീനിശാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. ഭക്തകാഞ്ചന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. കൽപതരൂപസ്ഥാ സിന്ധുഭ്യേന ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ പതാക സ്വാമിന് നാമിനെ നമാചാര്യപാദായ യഥായികമപ്രദായിനെ ഗൗരവധാമധായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന് നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി സാക്ഷാത്കാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീരാധാനന്ദ കൃഷ്ണ മംഗലാപുരത്തിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് മുതല് പഠിക്കുന്നത് ഹരേ കൃഷ്ണ. ഇന്നലെ വരെ നമ്മൾ പഠിച്ചത്, കഴിഞ്ഞ ക്ലാസ് വരെ നമ്മൾ പൊതുവായിട്ടുള്ള നിയമങ്ങളും നിയമവും നിയമങ്ങളും ഒക്കെയാണ് പഠിച്ചത്. പൊതുവെ നമ്മൾ മനസ്സിലാക്കേണ്ട ആചരിക്കേണ്ട കാര്യങ്ങളാണ്. ഇന്ന് മുതൽ നമ്മൾ ക്ഷേത്രത്തിനുള്ളിലെ മര്യാദകൾ എന്നാണ്. മറ്റൊരു പുറത്ത് നമ്മൾ നിയമങ്ങളൊക്കെ പാലിച്ചു. അപ്പൊ ഇവിടെ ക്ഷേത്രത്തിന് പുറത്ത് അല്ല, അകത്ത് നമ്മൾ എങ്ങനെയൊക്കെ എന്തൊക്കെ നമ്മൾ പാലിക്കണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ശരിയായിട്ട് ക്ഷേത്രത്തിലെത്തുന്നു, അല്ലെ? ക്ഷേത്രത്തിലെത്തിയിട്ട് കയറുമ്പോൾ തന്നെ നമ്മൾ അവിടെ ആരെ കാണുന്നു? ശ്രീല പ്രഭുപാദരെ കാണുന്നു. അപ്പൊ അദ്ദേഹത്തിന് പ്രണാമം അർപ്പിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആരെ കാണുന്നു? തിരിഞ്ഞു നോക്കുമ്പോ ആരുണ്ട്? ഭഗവാൻ. ഓപ്പോസിറ്റ് അല്ലെ, ആ സൈഡില് ഭഗവാൻ കാണും. ഭഗവാൻ രാധാ ഗോവിന്ദനായിട്ടോ അല്ലെങ്കിൽ കൃഷ്ണ ബലരാമായിട്ടോ അല്ലെ, എല്ലാവരുമായിട്ട് കാണും. പിന്നെ അതേപോലെ തന്നെ ചിലയിടത്ത് രണ്ട് ഡീറ്റെയിൽസും കാണും. പിന്നെ ചിലയിടത്ത് എന്താണ്? ശ്രീരാമനും പിന്നെ സീതാദേവിയും ലക്ഷ്മണനും ഹനുമാനും കൂടെ കാണും, അല്ലെ? അപ്പൊ അങ്ങനെ പല പല പ്രതിഷ്ഠകളായിരിക്കും. DT എന്ന് പറയുമ്പോൾ പ്രതിഷ്ഠകളാണ്, അല്ലെ? അങ്ങനെ പല പ്രതിഷ്ഠകളാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ കാണുന്നത്. അപ്പോൾ ഇവരെല്ലാം നമ്മൾ അവർക്കെല്ലാം പ്രണാമം അർപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് ആരെ കാണാൻ സാധിക്കും? ശ്രീല പ്രഭുപാദർ, അല്ലെ? പരം ഗുരു ആണ്, അല്ലെ? എന്ന് എല്ലാവരുടെയും ഗുരുവായിട്ട് നിൽക്കുന്ന ആളാണ് ആരാ? ശ്രീല പ്രഭുപാദർ. അപ്പൊ ശ്രീല പ്രഭുപാദരായ പരം ഗുരുവിനെ നമ്മൾ കാണുന്നു. അപ്പം പരം ഗുരുവിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രണാമം അർപ്പിക്കണം. അപ്പൊ ഇവിടെ പറയുന്നു, ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഒന്നുകിൽ ക്ഷേത്രമുറിയുടെ വാതില് മെല്ലെ മുട്ടുകയോ അല്ലെങ്കിൽ പ്രവേശന കവാടത്തിനടുത്തുള്ള മുറിയുടെ ഉള്ളിലുള്ള മണി
പതുക്കെ അടിക്കുകയോ ചെയ്യണം. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ അല്ലാത്ത ക്ഷേത്രത്തിൽ പോകുമ്പോഴും മണി അടിക്കാറുണ്ട് അല്ലേ? ഒരു മണി അവിടെ കയറുന്നിടത്ത് കാണും. അപ്പൊ നമ്മൾ മണി അടിച്ചിട്ടാണ് ഇവിടെ അകത്ത് കയറുന്നത്. അപ്പൊ ഇവിടെ അതാ പറയുന്ന ക്ഷേത്രമണി. നമ്മൾ വാതിലിൽ മുട്ടണ്ട. നമ്മൾ വീട്ടിൽ ആയിരിക്കും നമ്മള് പൂജാമുറിയുടെ വാതിലിൽ ഒന്ന് തട്ടിയിട്ട് അല്ലെ തുറക്കുന്നത്. മണി ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ മണിയും അടിക്കും അല്ലെ? അപ്പൊ അത് രണ്ടും ചെയ്തിട്ടാണ് പൂജാമുറി നമ്മൾ തുറക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ മിക്കവാറും ക്ഷേത്രം തുറന്ന് കിടക്കുന്ന സമയത്തായിരിക്കും നമ്മൾ പോവുക. അപ്പൊ നമ്മൾ അവിടുത്തെ മണിയിൽ പതുക്കെ അടിക്കണം. പതുക്കെ എന്നാണ് അവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പതുക്കെ അടിക്കണം. ക്ഷേത്രമുറിയിൽ ക്ലാസ്സും മറ്റും നടക്കുന്നുണ്ടാകാം. അപ്പൊ മിക്കവാറും ഇസ്കോൺ ക്ഷേത്രങ്ങളുടെ പ്രത്യേകതയാണ് അവിടെ തന്നെ വെച്ചിട്ടാണ് നമ്മൾ നാമനിഷ്ഠ പ്രഭു രാവിലെ ഭാഗവതം ക്ലാസ് എടുക്കുന്ന കണ്ടിട്ടില്ല. അപ്പൊ എന്താണ് അവിടെ വെച്ച് തന്നെയാണ് എടുക്കുന്നത് അല്ലെ? 8 മണിക്ക് ക്ഷേത്ര പ്രതിഷ്ഠയുടെ മുന്നിൽ ആണ് പ്രഭു ഇരുന്ന് ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അവിടെ എന്തുണ്ട്? ക്ലാസ് ഉണ്ടായിരിക്കും. അത് തടസ്സപ്പെടുത്താതിരിക്കാൻ ഭക്തര് ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ ഒരു സൈഡിൽ കൂടെ ഈ ക്ലാസ്സിനൊന്നും തടസ്സം വരാതെ നമ്മൾ പോയി പ്രതിഷ്ഠയുടെ കുറച്ച് മുന്നിലായിട്ടായിരിക്കും ക്ലാസ് നടക്കുക. അപ്പൊ നമ്മള് ആ പ്രതിഷ്ഠ വന്ദിക്കാനായിട്ട് പോകണം. അത്തരം സന്ദർഭങ്ങളിൽ മണി അടിക്കുന്നതിന് പകരം സൗമ്യമായി വാതിലിൽ മുട്ടുന്നതാണ് നല്ലത്. അപ്പൊ മണിയടിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ നമ്മൾ എന്താണ് വളരെ പതുക്കെ എന്ത് ചെയ്യുക? വാതിലിലൊന്ന് തട്ടുക. അതാണ് വേണ്ടത്. അപ്പൊ എങ്ങനെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കണമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇസ്കോൺ ക്ഷേത്രത്തിൽ പോകുന്നവരൊക്കെ എങ്ങനെയാണ് പ്രണാമം അർപ്പിക്കുന്നത്? ഹരേ കൃഷ്ണ. എല്ലാവരും ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടാവുമല്ലോ. ഇസ്കോൺ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അവിടെ നമ്മൾ എങ്ങനെയാണ്? ശ്രീല പ്രഭുപാദരാണ് ആദ്യം നമ്മൾ വന്ദിക്കുന്നത് അല്ലേ? ഗുരുവിനെ വന്ദിച്ചിട്ടാണ് ഭഗവാനെ വന്ദിക്കേണ്ടത്. കാരണം എന്താണ്? ഗുരുവിലൂടെയാണ് നമ്മൾ ഭഗവാനെ പ്രാപിക്കുന്നത് അല്ലെ? അതുകൊണ്ട് ഗുരുവിനെയാണ് ആദ്യം നമ്മൾ വന്ദിക്കേണ്ടത്. ഗുരുവാണ് ഭഗവാനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഗുരുവിനെ വന്ദിക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടം. എന്ന് വെച്ചാല് ഭഗവാന്റെ ഭക്തരെ വന്ദിക്കുന്നതാണ് ഭഗവാനെ വന്ദിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭഗവാൻ ഇഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ ഗുരു ആരാണ്? ഭഗവാന്റെ ഭക്തനാണ് അല്ലെ? അപ്പൊ ഭക്തനെ എപ്പോഴെങ്ങനെയാണ് വന്ദിക്കുക? ഗുരുവിന്റെ പ്രതിഷ്ഠ ഇരിപ്പുണ്ട്. നമ്മൾ ഏത് സൈഡിൽ നിന്നാണ് വന്ദിക്കുന്നത്? ഇപ്പൊ കയറി പോകുമ്പോ ഇടതുവശത്ത് മിക്കവാറും ക്ഷേത്രത്തില് ഹാളിൽ കയറുന്നിടത്ത് ഇടതുവശത്തായിട്ടായിരിക്കും ശ്രീല പ്രഭുപാദരുടെ പ്രതിഷ്ഠ കാണുക. അപ്പൊ നമ്മൾ ഏത് സൈഡിൽ നിന്നാണ് വന്ദിക്കുന്നത്? അതോ ഒരു സൈഡും ഇല്ല? അങ്ങനെ ഒന്നും നോക്കാതെ വെറുതെ അങ്ങ് വന്ദിക്കുവോ? എങ്ങനെ? ഇടത് സൈഡിലാണ് നമ്മൾ വന്ദിക്കേണ്ടത്. അപ്പൊ കയറി ചെല്ലുമ്പോ നമ്മുടെ ഇടത് സൈഡിലായിട്ട് ശ്രീല പ്രഭുപാദർ വരണം. മനസ്സിലായല്ലോ? അപ്പൊ ശ്രീല പ്രഭുപാദരുടെ വലതുവശത്താണ് നമ്മൾ നമസ്കാരം ചെയ്യുന്നത്. നമ്മളെ ഇടതുവശത്ത്, അത് ശ്രദ്ധിച്ചോളണം, നമ്മളെ ഇടതുവശത്ത് ആര് വരണം? ശ്രീല പ്രഭുപാദരുടെ പ്രതിഷ്ഠ വരണം. ആ തരത്തിലാണ് നമ്മൾ വന്ദിക്കേണ്ടത്, പ്രണമിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മളെ ഇടത് ഭാഗത്ത് ശ്രീല പ്രഭുപാദരുടെ പ്രതിഷ്ഠ. അതായത് നമ്മൾ വന്ദിക്കുന്നത് ശ്രീല പ്രഭുപാദരുടെ വലതുവശത്ത് നിന്നാണ് അല്ലേ? ആണോ? കൺഫ്യൂഷൻ ഉണ്ടോ? മനസ്സിലായില്ല? നമ്മൾ കയറി ചെല്ലുമ്പോ കയറി ചെല്ലുന്ന അതേ സൈഡിൽ നിന്ന് ശ്രീല പ്രഭുപാദരെ നമസ്കരിക്കണം. അത് മനസ്സിലാവുമല്ലോ? അപ്പൊ നമ്മൾ അങ്ങനെ നമസ്കരിക്കുമ്പോൾ ശ്രീല പ്രഭുപാദർ നമ്മുടെ ഇടതുവശത്തായിട്ട് വരും. അങ്ങനെയാണ് നമ്മൾ പ്രണാമം നടത്തേണ്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ആദ്യം ശ്രീല പ്രഭുപാദരെ നമ്മുടെ ഇടതുവശത്ത് നിർത്തി പ്രണാമം അർപ്പിക്കണം. ഇടതുവശത്ത് നിർത്തണമെന്നല്ല അവിടെ പറയുന്നത്. പിന്നെ നമ്മളുടെ ഇടതുവശത്ത് ശ്രീല പ്രഭുപാദരുടെ പ്രതിഷ്ഠ വരുന്ന തരത്തിലായിരിക്കണം നമ്മൾ പ്രണാമം ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ പ്രണാമ മന്ത്രം ഉച്ചത്തിൽ ജപിക്കുക. ഏതാണ് പ്രണാമ മന്ത്രം? ചൊല്ലിക്കോളൂ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ഭക്തിവേദാന്ത സ്വാമി വാണി പ്രചാരണി നിർവിശേഷ ശൂന്യവാദി താരിനെ അല്ലേ?
അപ്പൊ അതെ. അതാണ് നമ്മൾ ശീലപ്രഭുപാദരെ വർണ്ണിക്കുന്നത്. അത് ഉച്ചത്തിൽ ജപിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ മനസ്സിൽ പറഞ്ഞാൽ പോരാ. എന്ന് വെച്ചാല് നമ്മൾ ഉച്ചത്തിൽ ജപിക്കാൻ പറയുന്നത് ഒന്നെന്താണെന്ന് നമ്മളും അത് ശ്രവിക്കണം, അല്ലെ? നമ്മൾ ജപിക്കുന്നത്, നമ്മൾ ഏതാണ് കീർത്തിക്കുന്നത് നമുക്ക് തന്നെ കേൾക്കാനായിട്ട് സാധിക്കണം. മനസ്സിൽ പറയുമ്പോൾ അത്രയ്ക്ക് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അതേസമയം നമ്മൾ ഉറക്കെ പറയുമ്പോൾ നമ്മുടെ ചെവിയിലും അത് കേൾക്കാം. അതേപോലെ തന്നെ അവിടെ മറ്റുള്ള ഭക്തര് കാണും, അവരും കേൾക്കും. പിന്നെ ഏതാണ് ധാരാളം ജീവജാലങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്, അല്ലേ? അവർക്കെല്ലാം ഇത് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് അവർക്കൊരു അനുഗ്രഹമായിട്ട് മാറും. നമ്മൾ ഉറക്കെ നാമം ജപിച്ചാലോ അല്ലെങ്കിൽ പ്രണാമ മന്ത്രങ്ങൾ ഉരുവിടുകയോ ചെയ്യുമ്പോൾ അത് നമ്മൾ ശ്രവിക്കുന്നു. അപ്പൊ അവിടെ ഒരു ശ്രവണം വരുന്നു, അല്ലെ? കീർത്തനത്തോടൊപ്പം ശ്രവണം വരുന്നു. പിന്നെ എന്താണ് നമ്മൾ ജപിക്കുന്നത് അല്ലെങ്കിൽ പ്രകീർത്തിക്കുന്നത് മറ്റു ഭക്തരും കേൾക്കും, മറ്റു ജീവജാലങ്ങളും കേൾക്കും. ഭക്തർക്ക് നാം ഇത് ജപിക്കാനായിട്ട് അറിയാം, അല്ലെ? പ്രണാമ മന്ത്രം ചൊല്ലാൻ അറിയാമായിരിക്കും. പക്ഷെ ആർക്കറിയത്തില്ല മറ്റു ജീവജാലങ്ങൾക്ക്? അവിടെ ഒരുപാട് പ്രാണികളും അതും ഇതുമൊക്കെ കാണും. അവർക്കൊക്കെ ജീവനുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് ശ്രവിക്കാനായിട്ടുള്ള ഒരു അവസരം നമ്മളായിട്ട് കൊടുക്കുന്നു. അപ്പൊ അത് നമുക്ക് അത്രയും ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഉറക്കെ ജപിക്കണം. പിന്നെ ഇവിടെ പറയുന്നു, ദീക്ഷ സ്വീകരിച്ച ഭക്തർ തങ്ങളുടെ ഗുരുവിന്റെ പ്രണാമ മന്ത്രം ശ്രീല പ്രഭുപാദരുടെ പ്രണാമ മന്ത്രത്തിന് തൊട്ട് മുമ്പ് ജപിക്കണം. അപ്പൊ ആദ്യം നമ്മൾ ദീക്ഷാഗുരുവാണ്, എന്താണ് ദീക്ഷ എടുത്തവരാണെങ്കിൽ ദീക്ഷാഗുരുവിനെയാണ് നമ്മൾ ആദ്യം നമസ്കരിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് പരംഗുരുവിനെ നമസ്കരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഭഗവാന് നമസ്കരിക്കുന്നത്. അപ്പൊ അതാണ് അതിന്റെ ഓർഡർ ആയിട്ട് വരുന്നത്. അപ്പൊ ഏതാണ് ആദ്യം ദീക്ഷ എടുത്തവരാണെങ്കിൽ ദീക്ഷാഗുരു. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ദീക്ഷാഗുരു ആരാണ്? ശ്രീല ജയപതാക സ്വാമി, അല്ലെ? അപ്പൊ ശ്രീല ജയപതാക സ്വാമി, ജയപതാക സ്വാമിയുടെ പ്രണാമ മന്ത്രം ആർക്കറിയാം? ഹരേ കൃഷ്ണ. നമോ വിഷ്ണുപാദായ, ഞാനെന്നും ചെല്ലുന്നതല്ലേ? ഏതാണ്? കൃഷ്ണപ്രസ്ഥായ ഭൂതലെ ശ്രീമതി ജയപതാക പാദാസ്വാമി ഇത് നാമ്നി. നമ ആചാര്യപാദായ നിരാകൃതപ്രദായിന് ഗൗരകഥാമദായ നഗരഗ്രാമ താരിന്, അല്ലെ? അപ്പൊ ഇതിൽ ആരെങ്കിലും ദീക്ഷ എടുത്തവരുണ്ടോ ക്ലാസ്സില്? സദാചാർ ക്ലാസ്സില് ആരില്ല? ഹരേ കൃഷ്ണ. അപ്പൊ ദീക്ഷ എടുത്തതിന് ശേഷം നമ്മൾ എന്ത് പ്രണാമം ആർക്ക് അർപ്പിച്ചാലും ആദ്യം നമ്മൾ ആരുടെ ചൊല്ലണം? ദീക്ഷാഗുരുവിന്റെ പ്രണാമ മന്ത്രം ചൊല്ലണം. അതാണ് അതാണ് അതിന്റെ ഓർഡർ, രീതി എന്ന് പറയുന്നത്. അതിനുശേഷം ഒരാൾ ഭഗവാന്റെ മൂർത്തിയുടെ അടുത്തേക്ക് നീങ്ങുകയും, അപ്പൊ ഇവിടെ ആരുടെ? ശ്രീല പ്രഭുപാദരുടെ മൂർത്തിക്ക് ഏതാണ് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ആരുടെ മൂർത്തി കാണാനായിട്ട് സാധിക്കും? ഭഗവാന്റെ മൂർത്തിയെ കാണാൻ സാധിക്കും. അവിടത്തേക്ക് നീങ്ങുകയും അവരെ ഒരാളുടെ ഇടതുവശത്ത് നിലനിർത്തിക്കൊണ്ട് അവരുടെ പേരുകൾ ജപിച്ച് പ്രണാമം അർപ്പിക്കുകയും വേണം. അപ്പൊ അവിടെയും നമ്മൾ ഏതാണ് ആ പ്രതിഷ്ഠ നമ്മുടെ ഇടതുവശത്ത് വരുന്ന തരത്തിലായിരിക്കണം നമ്മൾ നമസ്കാരം ചെയ്യേണ്ടത്. അപ്പൊ എന്ന് വെച്ചാല് പ്രതിഷ്ഠയുടെ വലതുവശത്ത് നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമസ്കാരം ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇടതുവശത്ത് ആര് വരത്തുള്ളൂ? പ്രതിഷ്ഠ വരത്തുള്ളൂ. അപ്പൊ എപ്പോഴും പ്രതിഷ്ഠ നമ്മുടെ ഇടതുവശത്തായിരിക്കണം. അത് ശ്രീല പ്രഭുപാദരായാലും ഭഗവാനായാലും എന്താണ് ഏത് മൂർത്തിയാണെങ്കിലും എപ്പോഴും പ്രതിഷ്ഠ നമ്മുടെ ഇടതുവശത്ത്, അതായത് നമ്മൾ പ്രതിഷ്ഠയുടെ വലതുവശത്ത് ആണ്, വലതുവശത്തായിട്ടാണ് നമസ്കാരം അർപ്പിക്കുന്നത് എന്നാണ്. പിന്നെ ഇവിടെ പറയുന്നുണ്ട് അവരുടെ പേരുകൾ ജപിച്ച് പ്രണാമം അർപ്പിക്കണം. നമ്മളപ്പോ പറയുന്ന രാധാ ഗോവിന്ദ് കി ജയ്, അല്ലെ? അങ്ങനെ നമ്മൾ പറയാറുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഗോവിന്ദന്റെ കീർത്തനം ചൊല്ലും. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു കീർത്തനം, അല്ലെ? രാധാമാധവ് എന്ന് പറഞ്ഞിട്ടുള്ള ആ കീർത്തനം ചൊല്ലുകയോ, അങ്ങനെ ഏതെങ്കിലും കീർത്തനം ചൊല്ലുകയോ, അല്ലെങ്കിൽ നരസിംഹമൂർത്തിയുടെ കീർത്തനം ചൊല്ലും. പിന്നീട് കൃഷ്ണ ബലറാം ആണെങ്കിൽ കൃഷ്ണ ബലറാമിന്റെ കീർത്തനം ചൊല്ലും. അങ്ങനെ ഓരോരുത്തർ ഗൗരനിധായ ആണെങ്കിൽ ഗൗരനിധായ പ്രൈസ് ചെയ്യുന്ന ഗൗരനിധായ ആരാണ്? ആരൊക്കെയാണ്? ഗൗര ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അല്ലെ?
അപ്പൊ അതാണ് ഗൗരനിധ എന്ന് പറയുന്നത്. അപ്പൊ ഗൗരാംഗൻ എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭു, നിധ എന്ന് പറയുന്നത് നിത്യാനന്ദ പ്രഭു. അപ്പൊ ഈ രണ്ടു പേരുടെയും പ്രതിഷ്ഠയെ നമ്മുടെ ക്ഷേത്രത്തിൽ, ഇസ്കോൺ ക്ഷേത്രത്തിൽ കാണും. അപ്പൊ ഇതാണ് രാധാഗോവിന്ദന്റെ പ്രതിഷ്ഠയ്ക്ക് വലതുവശത്തായിട്ട് നമ്മുടെ ആരുടെ കാണുന്നുണ്ട്? ഗൗരനിതായുടെ പ്രതിഷ്ഠ കാണും. ഇടതുവശത്തായിട്ടാണ് നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠയൊക്കെ വരുന്നത്. പിന്നെ രാധാഗോവിന്ദന്റെ ഇതിന് വേണ്ടിയിട്ടുള്ളത് നമ്മൾ ഉത്സവങ്ങളുടെ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്ന പല പല പൂജകൾ ചെയ്യും അല്ലെ? ആ പൂജകളെല്ലാം ചെയ്യും, അഭിഷേകം ചെയ്യും. അഭിഷേകമൊക്കെ ചെയ്യുന്നത് ലോഹനിർമ്മിതമായിട്ടുള്ള രാധാഗോവിന്ദന്റെ പ്രതിഷ്ഠയിലാണ്. അതും ഇതാണ് ആ പ്രതിഷ്ഠയുടെ ഇടത് ഭാഗത്തായിട്ട് കാണും. പിന്നെ താഴെയായിട്ട് ആരുടെയൊക്കെ ചിത്രങ്ങളോ അല്ലെങ്കിൽ പ്രതിഷ്ഠകളോ കാണും. അഷ്ട ഗോസ്വാമിമാരുടേതും അതേപോലെ വേറെ ആരുടെ പഞ്ചതത്വത്തിന്റെയും പിന്നെ വേറെ ആരുടേതാണ് കാണുന്നത്? ഗുരുപരമ്പര അല്ലെ? 5 ഗുരുക്കന്മാരുടെ, നമ്മുടെ അടുത്ത് വരുന്ന 5 ഗുരുക്കന്മാർ, ശ്രീല പ്രഭുപാദർ മുതൽ മുകളിലോട്ടുള്ള 5 ഗുരുക്കന്മാരുടെ പ്രതിഷ്ഠയും കാണും, ചിത്രമോ പ്രതിഷ്ഠയോ കാണും. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇതാണ് ഓരോരുത്തരെ ആയിട്ട് നമ്മൾ അതിന്റെ മുറയ്ക്ക് നമ്മൾ ആരാധിക്കുന്നു, അല്ലെങ്കിൽ പ്രണാമ മന്ത്രങ്ങൾ ചൊല്ലുന്നു, അവരെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമസ്കരിക്കുന്നു. അതാണ് ഇവിടെ ആ രീതി. അപ്പൊ ഓരോരുത്തരുടെയും പേര് വിളിച്ച് നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് പ്രണാമം അർപ്പിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ക്ഷേത്രത്തിൽ അതാണ് നമ്മൾ ഏതാണ് പ്രണാമ മന്ത്രങ്ങൾ പലത് ചൊല്ലുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഓരോരുത്തരെയും പേര് വിളിച്ച് നമ്മൾ പ്രണാമം അർപ്പിക്കണം. അതിനുശേഷം നമ്മൾ ഗുരുപരമ്പരയിൽ തുടങ്ങി ദർശനം സ്വീകരിക്കണം. ഗുരുപരമ്പര ആയിട്ടാണ്, ഗുരുപരമ്പരയാണ് ഏതാണ് താഴെയായിട്ട് വരുമ്പോൾ ഏറ്റവും ഇടതുവശത്ത് ഗുരുപരമ്പര കാണും. അതിന്റെ അപ്പുറത്തായിട്ടാണ് ഷഡ്ഗോസ്വാമിമാര് കാണുന്നത്. അതിന്റെ ഏതാണ് ലെഫ്റ്റ് സൈഡില് ആയിട്ടാണ് ഷഡ്ഗോസ്വാമിമാര് വരുന്നത്. അപ്പൊ ഏറ്റവും ഇടതുവശത്തായിട്ട് ഗുരുപരമ്പര വരും. അതിന്റെ ഇതാണ് പിന്നെ ഇങ്ങോട്ട് റൈറ്റിലോട്ട് വരുമ്പോഴാണ് ഷഡ്ഗോസ്വാമിമാര് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നരസിംഹമൂർത്തി അതിന് തൊട്ട് മുകളിലായിട്ട് റൈറ്റ് സൈഡിൽ കാണും. അതിന്റെ റൈറ്റ് സൈഡിലായിട്ട് ആരെ കാണും? തുളസി മഹാറാണിയുടെ ഇതാണ് തുളസി ചെടി കാണും അല്ലെ? അങ്ങനെയാണ്. അപ്പൊ ഓരോന്നായിട്ട് നമ്മൾ ഇടത്തു നിന്ന് എന്ത് ചെയ്യണം? വലത്തോട്ട് പോയി ഓരോരുത്തരെ നമ്മൾ പ്രണമിക്കണം എന്നാണ്. അപ്പൊ ഗുരു പരമ്പരയിൽ തുടങ്ങി, അതായത് ഏറ്റവും ഇടതുവശത്ത് നിന്ന് വലത്തോട്ട് നീങ്ങി എന്താണ് ഭഗവാനെ അഭിമുഖീകരിച്ചുകൊണ്ട് ദർശനം തുടരണം. അപ്പൊ ഭഗവാനെ നോക്കിയാണ് നമ്മൾ വലത്തോട്ട് നീങ്ങുന്നത്. ഇടത് കോണിൽ നിന്ന് ക്രമാനുഗതമായി വലത് കോണിലേക്ക് നമ്മൾ ദർശനം സ്വീകരിക്കണം. ഉദാഹരണത്തിന് വൃന്ദാവനത്തിലെ കൃഷ്ണ ബലറാം അമ്പലത്തിൽ ശ്രീല പ്രഭുപാദർ എന്ത് ചെയ്യും? അവിടെ പോയപ്പോ എന്ത് ചെയ്തു? കൃഷ്ണ ബലറാം ക്ഷേത്രത്തിൽ പോയപ്പോ ശ്രീല പ്രഭുപാദർ ആദ്യം ആരെയാണ് വന്നിച്ചത്? ഗൗരനിധായുടെ ആൾട്ടറിൽ പ്രണാമം അർപ്പിച്ചു. അപ്പൊ ഗൗരനിധ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു. അത് കഴിഞ്ഞിട്ട് കൃഷ്ണ ബലറാമിന്റെ നമ്മളിവിടെ ആരെയാണ്? ശ്രീല പ്രഭുപാദർ ആദ്യം വന്നിച്ചു അല്ലെ? അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടോട്ട് പോയത് രാധാ ഗോവിന്ദനോ അല്ലെങ്കിൽ പിന്നെ കൃഷ്ണ ബലരാമോ ആരാന്ന് വെച്ചാൽ അങ്ങോട്ട് പോയത്. അപ്പൊ ശ്രീല പ്രഭുപാദർ എന്ത് ചെയ്തു എന്നാ പറയുന്നത്? വൃന്ദാവനത്തിൽ പോയപ്പോ ആദ്യം ആരെയാണ് വന്നിച്ചത്? ഗുരു സ്ഥാനത്ത് നിൽക്കുന്ന ഗൗരനിധായെ വന്നിച്ചു. അത് കഴിഞ്ഞിട്ട് കൃഷ്ണ ബലറാമിന്റെ ആൾട്ടറിലേക്ക് പോയി. എന്നുവെച്ചാൽ അവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നവരാണ് ആൾട്ടർ എന്ന് പറഞ്ഞ ALTER. അത് അങ്ങനെ പോയി. തുടർന്ന് ശ്രീ രാധാ ശ്യാമസുന്ദരനെയും ആരാധിക്കുന്നു. അപ്പൊ ആദ്യം ഗൗരനിധ, അത് കഴിഞ്ഞിട്ട് കൃഷ്ണ ബലറാം, അത് കഴിഞ്ഞിട്ട് ആരാണ്? ശ്രീ രാധാ ശ്യാമസുന്ദർ. അപ്പൊ അത് ലെവൽ ഹയർ ആയിട്ട് പോവുകയാണ്. അപ്പൊ താഴെ നിന്ന് തുടങ്ങി മുകളിലോട്ട്, അങ്ങനെയാണ് നമ്മൾ നമസ്കാരങ്ങൾ അർപ്പിക്കേണ്ടത്. അല്ലാതെ മുകളിൽ നിന്ന് താഴോട്ടല്ല. അപ്പൊ താഴെ നിന്ന് തുടങ്ങി മുകളിലോട്ട്, അങ്ങനെയാണ് നമസ്കാരം അർപ്പിക്കേണ്ടത്. അപ്പൊ ഇനി ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇതുവരെ ഇങ്ങനെയല്ല ചെയ്തതെങ്കിൽ നമ്മളിനി ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇതാണ് ചെയ്യേണ്ട രീതി. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഇങ്ങനെ അല്ലാതെ ചെയ്യുന്നുണ്ടായിരുന്നോ? ഹരേ കൃഷ്ണ. ഇങ്ങനെയാണോ ചെയ്തുകൊണ്ടിരുന്നത്? അത് പോകുമ്പോ പറ്റുന്ന പോലെ തൊഴുതിട്ട്
നമസ്കരിച്ചിട്ടിങ്ങ് വരും അല്ലെ. ഇതൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കത്തില്ല. ഹരേ അറിയില്ലായിരുന്നു. ഇത് നമ്മൾ അങ്ങനെയാണ്. നമ്മള് അറിയാതെ നമ്മള് ചിലപ്പോൾ ആദ്യം പോയി നമ്മൾ നേരെ പോയി ഭഗവാന്റെ അടുത്ത് പോയി തൊഴും അല്ലേ. അത് കഴിഞ്ഞിട്ട് പ്രഭുപാദര് ഇവിടെ ഇരിക്കല്ലേ, നമുക്ക് പ്രഭുപാദരെ ഒന്ന് തൊഴുതേക്കാം എന്ന് വിചാരിച്ച് പ്രഭുപാദരെയും തൊഴും അല്ലേ. അവിടെ തന്നെ ഒരുപാട് പ്രതിഷ്ഠകളുണ്ട്. ആരാ എപ്പോ തൊഴണമെന്നൊന്നും നമുക്ക് അറിയില്ല. അങ്ങനെ വരുമ്പോ നമ്മൾ ആ ഓർഡറിൽ അല്ല ചെയ്യുന്നത് എന്നാണ്. അപ്പൊ ഇപ്പൊ നമുക്ക് മനസ്സിലായി ആദ്യം ആരെയാണ് ചെയ്യേണ്ടത്. ദീക്ഷ എടുത്ത ആളാണെങ്കിൽ ദീക്ഷാഗുരുവിന്, പ്രതിഷ്ഠയില്ലെങ്കിൽ മനസ്സിലെങ്കിലും നമ്മൾ ദീക്ഷാഗുരുവിനെ പ്രണമിക്കണം. അത് കഴിഞ്ഞിട്ട് പ്രഭുപാദർ നമ്മുടെ ഇടതുവശത്തായിട്ട് വരും. ആ തരത്തിലാണ് നമ്മൾ നമസ്കരിക്കും അല്ലെ. അപ്പൊ നമസ്കരിക്കുമ്പോൾ നമ്മുടെ ഇടതുവശത്തായിട്ട് ശ്രീല പ്രഭുപാദർ വരണം. ആ തരത്തിലാണ് നമസ്കരിക്കേണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ ഭഗവാന്റെ ഇരിക്കുന്ന അടുത്തോട്ട് പോകുമ്പോ അവിടെയും നമ്മൾ എന്താണ് ചെയ്യുന്നത്? പ്രതിഷ്ഠ നമ്മളെ ഇടതുവശത്ത് വരുന്ന തരത്തിലായിരിക്കണം നമ്മൾ നമസ്കാരം ചെയ്യേണ്ടത്. പ്രതിഷ്ഠ നമ്മുടെ വശത്ത് വരുന്ന തരത്തിൽ നമ്മൾ നമസ്കാരം ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? ഓരോരുത്തരും എങ്ങനെ വേണം എന്നിവിടെ അടുത്ത് പറഞ്ഞു അല്ലേ. അപ്പൊ ഏതാണ് ആദ്യം നമ്മൾ ആര് ചെയ്യണം? നമ്മൾ ഗുരു പരമ്പര, അത് കഴിഞ്ഞിട്ട് ഷഡ്വാസ്വാമിമാർ, ഇങ്ങനെ വലത്തോട്ട് പോകണം. ഓരോ പ്രതിഷ്ഠകൾ ആരൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാല് അവിടെ നമ്മൾ പ്രതിഷ്ഠയില് നമസ്കാരം അർപ്പിക്കണം. നമ്മൾ സാധാരണ വരുന്നത് ആരാണ്? ഗുരു പരമ്പര കഴിയുമ്പോൾ ഷഡ്വാസ്വാമിമാരെ കാണാം. അതിന് തൊട്ട് മുകളിലായിട്ട് വലതുവശത്തായിട്ട്, നമ്മുടെ വലതുവശത്തായിട്ട് ആരുടെ പ്രതിഷ്ഠയും കാണാം? നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ വലതുവശത്തായിട്ട് തുളസി ദേവിയുടെ ചെടിച്ചട്ടിയും ഒക്കെ ആയിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കാണാം. പിന്നെ അതിന് താഴെയായിട്ട് ആരുടെ പ്രതിഷ്ഠ കാണാം? ആരുടെയാണ് കാണുന്നത്? രാധാ ഗോവിന്ദന്റെ ലോഹനിർമ്മിതമായിട്ടുള്ള പ്രതിഷ്ഠ കാണും. ഏറ്റവും ഇടത് കോർണറിലായിട്ട് ആരെ കാണാം? നിതായ് ഗൗര പ്രതിഷ്ഠ. അതും ലോഹനിർമ്മിതമാണ്. അവിടെ അതും കാണും. അതായത് ഇതാണ് നമ്മുടെ ഗുരു പരമ്പരയുടെ തൊട്ട് മുകളിലായിട്ട്. അത് നമ്മൾ വയ്ക്കുന്നത് പ്രതിഷ്ഠകൾ, നമ്മൾ ഓരോ പ്രതിഷ്ഠ വയ്ക്കുന്നതിന് ഒരു രീതിയുണ്ട്. ഏറ്റവും മുകളിലായിട്ട് രാധാ ഗോവിന്ദനെ വയ്ക്കും. അതിന്റെ താഴെയായിട്ടാണ് ആരെ വയ്ക്കുന്നത്? ഗൗരനിതായി, അങ്ങനെ നരസിംഹമൂർത്തി, പിന്നെ അതിന്റെ താഴെയായിട്ട് ഗൗരനിതായ്. പിന്നെ നമ്മളിപ്പോ ഗുരുവായൂരപ്പന്റെ വെക്കുന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ, ദാമോദര ഭഗവാന്റെ വെക്കുന്നുണ്ടെങ്കിൽ ദാമോദര ഭഗവാൻ, അങ്ങനെ വയ്ക്കും. അതിന്റെ താഴെയായിട്ട് നമ്മൾ ഗുരു പരമ്പര വയ്ക്കും. അപ്പൊ ഗുരു പരമ്പര ഏറ്റവും ഇടത്ത് വയ്ക്കും. അതിന്റെ വലതുവശത്തായിട്ട് നമ്മുടെ വലതുവശത്തായിട്ട്, അല്ലെങ്കിൽ ഗുരു പരമ്പരയുടെ ഇടതുവശത്തായിട്ട് ഷഡ്ഗോസ്വാമിമാർ വയ്ക്കും. അങ്ങനെ പല പല തട്ടുകളായിട്ടാണ് നമ്മൾ പടങ്ങൾ വച്ചേക്കുന്നത്. പടം അല്ലെങ്കിൽ പ്രതിഷ്ഠ വയ്ക്കുകയാണെങ്കിൽ പല പല തട്ടുകളാണ്. അപ്പൊ അതിന് ഒരു ഓർഡർ ഉണ്ട്. നമ്മുടെ പൂജാമുറി അലങ്കരിക്കുന്നത് ഈ വിധത്തിലാണ് അലങ്കരിക്കുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കിപ്പം മനസ്സിലാകും ഈ രീതിക്കാണ് ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ വച്ചേക്കുന്നത്. നാളെ മംഗളാരതി കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഈ തരത്തിലാണ് അവിടെ വച്ചേക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. അടുത്ത് പ്രണാമം എങ്ങനെ അർപ്പിക്കണമെന്ന്. അപ്പൊ നമ്മൾ ഓരോരുത്തരുടെയും പ്രണാമ മന്ത്രം പഠിച്ചു വെക്കണം അല്ലേ. അതൊരു മസ്റ്റായിട്ടാണ് വരുന്നത്. ശ്രീല പ്രഭുപാദരെയും ഗുരു മഹാരാജിന്റെയും, അതേപോലെ തന്നെ പിന്നെ ആരാണ് ഗുരു പരമ്പരയുടെ, പിന്നെ ഗുരുവിനെ വന്ദിക്കുമ്പോഴത്തേക്ക് നമ്മൾ വേറെയും പൂജ നടത്തുമ്പോൾ വേറെയും ഉണ്ട് അല്ലേ. അത് പഠിച്ചു വെക്കണം. അപ്പൊ ഒരു പഞ്ചതത്വം പഠിക്കണം. അപ്പൊ ഓരോരുത്തരെയും വന്ദിക്കുമ്പോൾ അതിനുള്ള പ്രണാമ മന്ത്രവും കൂടെ ചൊല്ലി വേണം വന്ദിക്കാൻ. അടുത്ത് എങ്ങനെ വന്ദിക്കണം എന്നുള്ളതാണ്. പുരുഷന്മാർക്ക് 2 തരത്തിലും പ്രണാമം ചെയ്യാം. ഇതാണ് അഷ്ടാംഗ പ്രണാമവും ചെയ്യാം, പഞ്ചാംഗ പ്രണാമവും പുരുഷന്മാർക്ക് ചെയ്യാം. എന്നാൽ സ്ത്രീകൾ പരമ്പരാഗതമായി പഞ്ച അംഗ, അതാണ് പഞ്ചാംഗ എന്ന് പറയുന്നത്. പഞ്ച അംഗ
അംഗം എന്ന് വെച്ചാൽ എന്താണ്? ശരീരഭാഗങ്ങൾ അല്ലെ, പാർട്സ് ഓഫ് ബോഡി എന്നാണ്. അപ്പൊ പഞ്ച അംഗ പ്രണാമം മാത്രമേ സ്ത്രീകൾ ചെയ്യാറുള്ളൂ. അതിന് എന്താണ് പുരുഷന്മാർ ചെയ്യുന്ന അഷ്ടാംഗ പ്രണാമം? അഷ്ടം എന്ന് പറയുന്നത് 8 അല്ലേ? അപ്പൊ 8 അംഗങ്ങൾ ഉപയോഗിച്ചുള്ള പ്രണാമമാണ്. അപ്പൊ അത് ഹരിഭക്തി വിലാസം എന്നതില് ഇതിനെ പറയുന്ന അഷ്ടാംഗ പ്രണാമത്തിന് ദണ്ഡവത് പ്രണാമം എന്നാണ് പറയുന്നത്. ദണ്ഡം എന്ന് വെച്ചാൽ വടി അല്ലെ? അപ്പൊ വടി പോലെ കിടക്കുന്നതിനെയാണ് ദണ്ഡവത് എന്ന് പറയുന്നത്. വടി പോലെ കിടക്കും. നമുക്കറിയാം പുരുഷന്മാർ ക്ഷേത്രത്തില് നമസ്കരിക്കുമ്പോൾ ഇതാണ് വടി പോലെ കിടന്നാണ് നമസ്കരിക്കുന്നത് അല്ലെ? അതുകൊണ്ടാണ് അതിന് ദണ്ഡവത് എന്നുള്ള പേര് വന്നത്. പക്ഷെ അവിടെ 8 അംഗങ്ങളാണ് ഉപയോഗത്തിൽ ഉൾപ്പെടുത്തുന്നത്. അത് അഷ്ടാംഗ പ്രണാമം എങ്ങനെ നൽകാമെന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. ഏതാ? ഹരിഭക്തി വിലാസം പറഞ്ഞു തരും. അതെങ്ങനെയാണെന്നുള്ള നമുക്കറിയാം അല്ലെ? നമ്മുടെ പാദങ്ങൾ, കാൽമുട്ടുകൾ, നെഞ്ച്, കൈകൾ, ശിരസ്, ദൃഷ്ടി, മനസ്സ്, വാക്കുകൾ. നമുക്ക് ബാക്കി 5 അറിയാം. ഏതാണ്? പാദങ്ങൾ, കാൽമുട്ടുകൾ, നെഞ്ച്, കൈകൾ, ശിരസ് അല്ലെ? അപ്പൊ പുരുഷന്മാര് പ്രണാമം അർപ്പിക്കുമ്പോ ഈ 5 തൊടുന്നത് നിലത്ത് തൊടണം. ഇത് നിലത്ത് തൊടുന്നത് നമുക്കറിയാം. പക്ഷെ ഏതറിയില്ല? ദൃഷ്ടി പകുതി തുറന്ന് കണ്ണ് ഭഗവാനില് അർപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ മനസ്സ് ഭഗവാനിൽ തന്നെ അർപ്പിക്കുക. പിന്നെ വാക്കുകൾ എന്ന് പറയുമ്പോൾ ഏതാണ്? നമ്മൾ പ്രണാമ മന്ത്രം ചൊല്ലുകയാണ് ചെയ്യുന്നത് അല്ലെ? അപ്പോഴാ സമയം. അപ്പം പ്രണാമ മന്ത്രങ്ങൾ ചൊല്ലി മനസ്സ് ഏതാണ്? ആരെയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ചാൽ അവരിൽ കേന്ദ്രീകരിച്ച് ദൃഷ്ടിയും അവരിൽ ഊന്നി പകുതി തുറന്ന് ഉള്ള ദൃഷ്ടിയായിരിക്കണം എന്നാണ് പറയുന്നത്. കണ്ണടയ്ക്കണ്ട എന്നുള്ളതാണ് അപ്പൊ അവിടെ വരുന്നത്. ഏതാണ്? യോഗനിദ്ര. നമ്മൾ ഭഗവാന്റെ യോഗനിദ്ര എന്ന് പറയത്തില്ലേ? അതേപോലെ നമ്മൾ പകുതി കണ്ണ് തുറന്നു വെച്ചിട്ടാണ്. പിന്നെ നമ്മുടെ തല എന്ത് ചെയ്യണം? നെറ്റി അല്ലെ? ഇവിടെ നിലത്ത് മുട്ടണം. പിന്നെ കൈകൾ നീട്ടി വെക്കണം. 2 കൈകളും നീട്ടി വെക്കണം. പുരുഷന്മാരുടെ ആണെങ്കിൽ നെഞ്ചും തറയിൽ തൊടണം. പിന്നെ ഏതാണ്? കാൽമുട്ടുകൾ തറയിൽ തൊടണം. പിന്നെ പാദങ്ങൾ, ഫീറ്റ്, അതും നിലത്ത് തൊടണം. അപ്പൊ പാദങ്ങൾ, കാൽമുട്ടുകൾ, നെഞ്ച്, കൈകൾ, ശിരസ്. അതിനു പുറമെ ദൃഷ്ടി, മനസ്സ്, വാക്കുകൾ, ഇത് പ്രണാമ മന്ത്രങ്ങൾ എന്നിങ്ങനെ 8 അംഗങ്ങളാൽ പ്രണാമം അർപ്പിക്കുക. നിങ്ങളുടെ 2 പാദങ്ങൾ, കാൽമുട്ടുകൾ, നെഞ്ച്, കൈകൾ, തല എന്നിവ നിലത്ത് തൊടണം. അപ്പൊ ഉറപ്പായിട്ടും തൊടണം. ഏതാണ്? തല തൊടണം, കൈകൾ തൊടണം, പിന്നെ ഏതാണ്? നെഞ്ച് തൊടണം, കാൽമുട്ടുകൾ തൊടണം, പാദങ്ങൾ. ഇത് പുരുഷന്മാർക്കാണ്. അപ്പൊ പുരുഷന്മാരുടെ നെഞ്ചും തറയെ തൊടണം എന്നാണ് പറയുന്നത്. അപ്പോഴേ നമ്മൾ ദണ്ഡവത് ആകുള്ളൂ. വടി പോലെ ഇങ്ങനെ കിടക്കുന്നതായിട്ട് ആകത്തുള്ളൂ. അപ്പം സകലത് സമർപ്പിക്കുന്നതാണ് അവിടെ അല്ലെ? നെഞ്ചെന്ന് പറയുമ്പോൾ ഹൃദയം അവിടെയാണ് വരുന്നത് അല്ലെ? അപ്പൊ ഹൃദയത്തിൽ നമ്മൾ ഭഗവാന് എന്താണ്? കുടിയിരുത്തുകയാണ് അല്ലെ? അപ്പൊ ഭഗവാൻ അതും സമർപ്പിക്കുകയാണ്. നമ്മളെല്ലാം സമർപ്പിക്കുകയാണ്. നമ്മുടെ ഏതാണ്? ഈ ഇന്ദ്രിയങ്ങൾ അല്ലെ? ജ്ഞാനേന്ദ്രിയങ്ങൾ എല്ലാം ഭഗവാന് നമ്മൾ അവിടെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഏതാണ്? നിങ്ങളുടെ കണ്ണുകൾ താഴ്ത്തി പകുതി തുറന്ന് നിങ്ങളുടെ തല ഭഗവാന്റെ പാദങ്ങൾക്ക് കീഴിലാണെന്ന് ധ്യാനിച്ചുകൊണ്ട് ഉചിതമായ പ്രാർത്ഥന ചൊല്ലണം. അപ്പൊ വാക്കുകൾ അവിടെ വരുന്ന നമ്മുടെ മനസ്സ് ഭഗവാനില് കേന്ദ്രീകരിക്കുന്ന. കണ്ണുകൾ എന്താണ്? കണ്ണുകൾ താഴ്ത്തി പകുതി തുറന്ന തല ഭഗവാന്റെ പാദങ്ങൾക്ക് കീഴിലാണ്. നമ്മൾ അവിടെ നമസ്കരിക്കുമ്പോൾ പുറത്താണ് നമസ്കരിക്കുന്നതെങ്കിലും നമ്മൾ മനസ്സിൽ കരുതുന്ന എന്താണ്? എൻ്റെ തല ഭഗവാന്റെ പാദത്തിലാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ മനസ്സിൽ ചിന്തിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രാർത്ഥന ചൊല്ലുന്നത്. അപ്പൊ പ്രാർത്ഥനയോടെ പാദങ്ങൾ എന്താണ്? ഭഗവാന്റെ നമ്മുടെ തല ഭഗവാന്റെ പാദങ്ങളിൽ തൊട്ടിരിക്കുകയാണ് എന്ന് സങ്കല്പിച്ച് ദൃഷ്ടി പകുതി തുറന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന് നമസ്കരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇതാണ് അഷ്ടാംഗ അല്ലെങ്കിൽ ദണ്ഡവത് പ്രണാമം പുരുഷന്മാർ ചെയ്യുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പോഴെപ്പോഴും ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. അടുത്ത്
എടുത്തു പറയുന്നത് നിങ്ങളുടെ കൈകൾ നിങ്ങളുടെ തലയ്ക്ക് മുന്നിൽ നീട്ടണം. അപ്പൊ പുരുഷന്മാർ ചിലര് കിടന്നിങ്ങനെ രണ്ട് കൈ ഇങ്ങനെ അല്ലെ ഇങ്ങനെ നിലത്ത് നീട്ടി വെച്ചാണ് ഇത് ചെയ്യുന്നത്, നമസ്കരിക്കുന്നത് അല്ലെ. നിങ്ങളുടെ തലയ്ക്ക് സമീപം അല്ലെങ്കിൽ നിങ്ങളുടെ നെഞ്ചിനോട് ചേർത്ത് വെക്കരുത്. അപ്പൊ തലയ്ക്ക് സമീപം വയ്ക്കുമ്പോൾ ഇതാണ് ശരിയായിട്ടുള്ള ദണ്ഡവത്താകത്തില്ല, വടി പോലെ കിടക്കുന്ന ആകത്തില്ല. അതുകൊണ്ട് കൈകൾ രണ്ടും ഇങ്ങനെ നീട്ടി വെക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനെ വച്ചാൽ പോരാ, ഇങ്ങനെ നീട്ടി വെക്കണം. അതേപോലെ തന്നെ നെഞ്ചിനോട് ചിലരിങ്ങനെ നെഞ്ചിൽ ചേർത്ത് പിടിച്ച് കിടക്കും അല്ലെ, നമസ്കരിക്കും. അതും പാടില്ല, നെഞ്ച് നിലത്ത് തന്നെ തൊടണം എന്നാണ്. പുരുഷന്മാരുടെ നെഞ്ച് നിലത്ത് തൊടണം. അപ്പൊ കൈകൾ നന്നായിട്ട് മുന്നിലേക്ക് നീട്ടി വെക്കണം, തലയ്ക്ക് മുന്നിലേക്ക് നീട്ടി വെക്കണം. അപ്പോഴേ നമ്മൾ സമർപ്പണാകത്തുള്ളൂ. അടുത്ത് പഞ്ച അംഗ പ്രണാമത്തെ കുറിച്ച് പറയുന്നു. പഞ്ച അംഗ പ്രണാമം, പഞ്ചാംഗ പ്രണാമം ചെയ്യുവാൻ മുട്ടുകൾ, കാൽമുട്ട് നേരത്തെ പറഞ്ഞു, കൈകൾ, ശിരസ്, പിന്നെ ഏതാണ് ബുദ്ധി, വാക്കുകൾ. വാക്കുകൾ നമ്മൾ അധികം വന്നു അല്ലെ, നമ്മൾ പ്രണാമ മന്ത്രം ചെല്ലുന്നു. പിന്നെ ഏതാണ് ബുദ്ധിയും, നമ്മുടെ ഏതാണ് ശിരസും, ശിരസിന് അകത്തുള്ള ബുദ്ധിയും, പിന്നെ ഏതാണ് മുട്ടുകളും കൈകളും. അപ്പൊ കാൽമുട്ടുകൾ, പിന്നെ ഏതാണ് കൈകൾ, ശിരസ്, ബുദ്ധി, വാക്കുകൾ എന്നിങ്ങനെ 5 അംഗങ്ങൾ കൊണ്ട് പ്രണാമം അർപ്പിക്കുക. നെഞ്ച് നിലത്ത് തൊടുന്നില്ല. അപ്പൊ ആ പഞ്ചാംഗത്തില് നെഞ്ച് തൊടുന്നില്ല നിലത്ത്, പകരം എന്താണ് കാൽമുട്ടുകൾ, കൈകൾ, ശിരസ്, ബുദ്ധി, വാക്കുകൾ. വാക്ക് രണ്ടിലും ഉണ്ട് അല്ലെ. കാരണം എന്താണ്, നമ്മൾ പ്രണാമം അർപ്പിക്കുകയാണ്, പ്രൈസ് ചെയ്ത് ആണ്, ചൊല്ലിയാണ് നമ്മൾ നമസ്കരിക്കുന്നത്. പിന്നെ നമ്മൾ ചിലർ ചെയ്യും, കൈ ഇങ്ങനെ നെറ്റിയുടെ താഴെ വെച്ചിട്ട് ഇങ്ങനെ തൊഴും, നെറ്റി തറയിൽ തൊടാതെ അല്ലെ, അത് പാടില്ല. നെറ്റി അല്ലെങ്കിൽ തല ഇവിടെ നിലത്ത് തൊടണം. അപ്പൊ കൈ നമ്മൾ മാറ്റി വെക്കണം. നമ്മൾ ചിലപ്പോ അങ്ങനെ നമുക്ക് പഞ്ചാംഗം ആകുമ്പോൾ നമുക്ക് ഇതുപോലെ നീട്ടി വെക്കാൻ പറ്റത്തില്ല, എന്നാലും നമ്മൾ കുറച്ച് നീട്ടി വെക്കണം. കൈ രണ്ടും ഇങ്ങനെ നിലത്ത് അമർന്നിരുന്ന് വേണം ചെയ്യാനായിട്ട്. അപ്പം അതാണ് മുട്ടുകൾ, കൈകൾ, ശിരസ്, ബുദ്ധി, വാക്കുകൾ എന്നിങ്ങനെ 5 അംഗങ്ങൾ കൊണ്ട് പ്രണാമം അർപ്പിക്കുക. നെഞ്ച് തൊടുന്നില്ല. പ്രണാമം അർപ്പിക്കുമ്പോൾ ആദ്യം നിങ്ങളുടെ ആത്മീയ ഗുരുവിന്റെ പ്രണാമ മന്ത്രം ചൊല്ലുക. പിന്നെ ശ്രീല പ്രഭുപാദരുടെയും ആൾട്ടറിലെ മൂർത്തികളുടെ പ്രണാമ മന്ത്രങ്ങളും ചൊല്ലുക. അപ്പൊ അതിന്റെ ക്രമമാണ് ഇതാണ്. ഗുരു മഹാരാജിന് ആദ്യം, അത് കഴിഞ്ഞിട്ട് അതാണ് പരം ഗുരുവായ ശ്രീല പ്രഭുപാദർ, പിന്നെ ഏതാണ് ഭഗവാനും രാധാ ഗോവിന്ദ്, അല്ലെങ്കിൽ അതാണ് ആരാണ് ബലറാം അല്ലെ. അങ്ങനെ അപ്പൊ ആ മൂർത്തികളുടെ എല്ലാം ആ ഓർഡർ അനുസരിച്ച് പ്രണാമ മന്ത്രങ്ങൾ ചൊല്ലണം. ഹരേ കൃഷ്ണ. അടുത്തത് നമുക്ക് അറിയാവുന്നതാണ് ഇത് ശ്രീല പ്രഭുപാദന്റെ പ്രണാമ മന്ത്രം. അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും ഉണ്ടോ? ആർക്കെങ്കിലും അറിഞ്ഞൂടാതെ ഉണ്ടോ? ഹരേ കൃഷ്ണ. ഒരാൾ വായിച്ചോളൂ. വായിക്കുക അല്ല ചൊല്ലുക. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോണം. അത് നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ഹരേ കൃഷ്ണ. പാടുത്താവിന്റെ വിവർത്തനം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് പ്രണാമ മന്ത്രം ചൊല്ലുമ്പോഴും അതിന്റെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലണം എന്നുള്ളതാണ്. അതിനാണ് ഈ അർത്ഥം തന്നിരിക്കുന്നത്. നമ്മൾ അർത്ഥം മനസ്സിലാക്കി വേണം പ്രണാമ മന്ത്രം ചൊല്ലാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ചൊല്ലിയിട്ട് അതിനെന്താണ് അർത്ഥം ഇല്ലാതെ പോകും അല്ലേ, ഫലം ഇല്ലാതെ പോകും എന്നാണ്. അപ്പൊ അത് കാരണം പറയുന്നു. അർത്ഥം വായിക്കണോ? ഒരാൾ വായിച്ചോളൂ. ഞാൻ തന്നെ വായിക്കട്ടെ. കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണന് അത്യന്തം പ്രിയങ്കരനും അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചവനുമായ ശ്രീല ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർക്ക് ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.
ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവിന്റെ ശിഷ്യനും ആത്മീയ ഗുരുവുമായ അങ്ങേക്ക് സാദര പ്രണാമങ്ങൾ. നരസിംഹവും അല്ല, നിരാകാരവാദവും അത് എന്റെ കാണുന്നില്ല, ക്ലിയർ ആവുന്നില്ല. അത് ശരി. ഇല്ല, മലയാള ലിപി ഇല്ലാത്തോണ്ട് ഞാൻ മലയാളീകരിച്ച് ഇംഗ്ലീഷ് അക്ഷരങ്ങളെ എഴുതിയിരിക്കുകയാണ്. ഞാൻ വായിക്കാം. നിരാകാരവാദവും ശൂന്യവാദവും നിറഞ്ഞ പാശ്ചാത്യ ദേശങ്ങളിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശങ്ങൾ അങ്ങ് കാരുണ്യപൂർവം പ്രചരിപ്പിക്കുന്നു. അതെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. അപ്പൊ എന്താണ്? ആർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്? ഭഗവാൻ കൃഷ്ണന് അത്യന്തം പ്രിയങ്കരൻ. പിന്നെ ഏതാണ്? ഭഗവാൻ നമ്മൾ ഷെൽട്ടർ എടുക്കൂലേ, അല്ലെ? ദീക്ഷയ്ക്ക് മുമ്പേ ഷെൽട്ടർ എടുക്കത്തില്ലേ? അപ്പൊ അതേപോലെ പാതാര വിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചു. ആരുടെ? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാതാര വിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചു. ആ പ്രാപിച്ച ശ്രീല ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർക്ക് ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അടുത്ത് പറയുന്നു ഭക്തി സിദ്ധാന്ത സരസ്വതി. അതാരാണ്? ശ്രീല പ്രഭുപാദരുടെ ഗുരുവാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി, അല്ലെ? അപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിന്റെ ശിഷ്യനും ആത്മീയ ഗുരുവുമായ അങ്ങേക്ക്. അപ്പൊ ആരുടെ ശിഷ്യനാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിന്റെ ശിഷ്യനാണ്. അതേസമയം നമ്മുടെ ആത്മീയ ഗുരുവാണ്, അല്ലെ? ആരാ? ശ്രീല പ്രഭുപാദൻ. അപ്പൊ നമ്മുടെ ആത്മീയ ഗുരുവും ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിന്റെ ശിഷ്യനുമായ അങ്ങേക്ക് ആർക്കാണ്? ശ്രീല പ്രഭുപാദർക്ക് സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. സാദരം എന്ന് വെച്ചാൽ ആദരവോടുകൂടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അടുത്ത് പറയുന്ന ഏതാ? നിരാകാരവാദവും ശൂന്യവാദവും. അപ്പൊ നിരാകാരവാദം എന്ന് വെച്ചാല് എന്താണ്? ഭഗവാന് രൂപമുണ്ടെന്ന് വിശ്വസിക്കാത്ത, അല്ലെ? അതാണ് നിരാകാരവാദം എന്ന് പറയുന്നത്. പിന്നെ ശൂന്യവാദം എന്ന് വെച്ചാൽ ആത്മാവിനെ കുറിച്ചൊന്നും അവര് വിശ്വസിക്കുന്നില്ല, ആത്മാവിനെ കുറിച്ച് വിശ്വസിക്കുന്നില്ല. എല്ലാം ശൂന്യം എന്ന് വെച്ചാല് മരണമടയുമ്പോ ശരീരം പഞ്ചഭൂതങ്ങളൊക്കെ കൊണ്ട് നിർമ്മിച്ചാണ്, അല്ലെ? 24 ഘടകങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അതല്ല, അതിന്റെ ഒറിജിനൽ ഇതിലോട്ട് തിരിച്ചു പോകും. ആകാശത്തിലേക്ക്, പഞ്ചഭൂതങ്ങളില്ലേ? അപ്പൊ ആകാശത്തിലേക്ക്, ആകാശത്തിന്റെ ഒരു ഘടകം നമ്മളിലുണ്ട്. അതേപോലെ എല്ലാ ജീവസത്തകളിലും ഉണ്ട്. ഭൂമിയുടെ ഘടകമുണ്ട്, വായുവിന്റെ ഉണ്ട്, ജലത്തിന്റെ ഉണ്ട്, അഗ്നി. അതാണ് നമ്മൾ പഞ്ചഭൂതങ്ങളായിട്ട് പഠിച്ചത്, അല്ലെ? അതല്ല, അതിന്റെ ഒറിജിനൽ സോഴ്സിലേക്ക് തിരിച്ചു പോകും. ആത്മാവെന്ന് പറയുന്നത് ഇല്ല, മരണത്തോടെ എല്ലാം അവസാനിക്കുന്നു എന്നാണ് ശൂന്യവാദികൾ വിശ്വസിക്കുന്നത്. അപ്പൊ ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്ന അവ്യക്തിഗതവാദികളെന്ന് പറയത്തില്ലേ? അതാണ് നിരാകാരവാദം എന്ന് പറയുന്നത്. ഭഗവാന് രൂപമില്ല എന്നും പിന്നെ ഒന്നും അവശേഷിക്കുന്നില്ല, പരമാത്മാവും ആത്മാവും ഒന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ശൂന്യവാദക്കാരും നിറഞ്ഞ പാശ്ചാത്യ ദേശങ്ങളിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശങ്ങൾ അങ്ങ് കാരുണ്യപൂർവം പ്രചരിപ്പിക്കുന്നു. അപ്പൊ എന്താണ്? ശ്രീല പ്രഭുപാദരാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അല്ലെ? അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ഹരേ കൃഷ്ണ നാമജപം, അല്ലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ത് ചെയ്തു? വിദേശ രാജ്യങ്ങളില് മുഴുവൻ പ്രചരിപ്പിച്ചു. അവിടെ എന്ത് നിലനിന്നിരുന്നു? നിരാകാരവാദവും ശൂന്യവാദവും നിലനിന്നിരുന്ന ഹിപ്പികളെയൊക്കെയാണ് ആദ്യം മാറ്റിയെടുത്തത്, അല്ലെ? അപ്പൊ അവരൊന്നിലും വിശ്വസിക്കുന്നവരല്ലായിരുന്നു. അപ്പൊ അവരെയൊക്കെ മാറ്റിയെടുത്ത് അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഈ നിരാകാരവാദികളുടെയും ശൂന്യവാദികളുടെ ഇടയിലും പ്രചരിപ്പിച്ചു. അവരെയെല്ലാം കൃഷ്ണഭക്തരാക്കി മാറ്റിയ അങ്ങേക്ക് ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. മനസ്സിലാവുന്നുണ്ടല്ലോ? ഹരേ കൃഷ്ണ, മനസ്സിലായോ? മനസ്സിലായി മാതാജി. അപ്പൊ ഇനി നമ്മൾ ഈ അർത്ഥം മനസ്സിലാക്കി വേണം ചൊല്ലാനായിട്ട്. അടുത്ത് ദർശനമെടുക്കുന്ന ഭക്തന്റെ ഭാവം: പ്രഭു, ഞാൻ അങ്ങയുടെ നിത്യദാസനാണ്.
എനിക്ക് അങ്ങയെ ഏത് വിധം സേവിക്കണം എന്ന് ദയവായി അറിയിക്കൂ. അപ്പൊ പറഞ്ഞു തരിക. ഒരു ഇതാണ് നമ്മൾ അവിടെ അഭ്യർത്ഥനയാണ് അല്ലെ, അപേക്ഷയാണ്. എന്താണ്? ഞാൻ അങ്ങയുടെ ഭഗവാൻ എന്ന് ആരെയും വിളിക്കാം, നമ്മളെ ഉത്തമ ഗുരുക്കന്മാരെയും വിളിക്കാം. അപ്പൊ ഞാൻ അങ്ങയുടെ നിത്യദാസനാണ്, എന്നും അങ്ങയുടെ സേവകനാണ്, അങ്ങയെ സേവിക്കാൻ താല്പര്യമുള്ള ആളാണ്, സേവകനാണ്. എനിക്ക് അങ്ങയെ എങ്ങനെ സേവിക്കണം എന്ന് ദയവായി പറഞ്ഞു തരിക എന്നാണ് പറയുന്നത്, അപേക്ഷിക്കുകയാണ് ഇവിടെ. അപ്പൊ ഗുരുവിൻ്റെ നിന്നും ശിഷ്യൻ ചോദിക്കുകയാണ്, ഗുരുവിനെ ഞാൻ എങ്ങനെ ആരാധിക്കണം, അല്ലെങ്കിൽ എങ്ങനെ സേവ ചെയ്യണം? അത് നമുക്ക് സേവ 2 തരത്തിൽ ചെയ്യാം. ഗുരു ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ബാബു സേവ ചെയ്യാം, അല്ലെ, ഫിസിക്കലായിട്ട് ഭൗതികമായിട്ടുള്ള സേവ ചെയ്യാം. അല്ല, ഗുരു ഭൗതിക ശരീരം ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രചരിപ്പിക്കുക, അല്ലെ, മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുകയും മറ്റുള്ളവർക്ക് നമ്മൾ അത് പകർന്നു കൊടുക്കുകയും ചെയ്യും. അതിന് നമ്മൾ പറയുന്ന വാണി സേവ എന്നാണ്, അല്ലെ. ഇപ്പൊ ഞാനിപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് വാണി സേവയാണ്. ഞാൻ ഗുരുവിനെ നേരിട്ട് കണ്ട് സേവ ചെയ്യുന്നില്ല, അല്ലെ. അതേസമയം ഗുരുവിന്റെ വാക്കുകൾ എന്ത് ചെയ്യുന്നു? പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അതാണ് വാണി സേവ. മറ്റത് ബാബു, ശരീരം. ബാബു എന്ന് വെച്ചാൽ ശരീരം. അപ്പൊ നമ്മൾ ഭൗതികമായിട്ട് സേവനം ചെയ്യും. ഇപ്പൊ ഗുരു മഹാരാജിനെ ശുശ്രൂഷിക്കുന്നവരൊക്കെ എന്താ ചെയ്യുന്നത്? ബാബു സേവയാണ് ചെയ്യുന്നത്, അല്ലെ. അപ്പൊ എല്ലാ തരത്തിലും ഗുരു മഹാരാജിന്റെ ക്ഷേമമെല്ലാം നടത്തി കൊണ്ടുപോകുന്നവര് ബാബു സേവ ചെയ്യും. അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രചരിപ്പിക്കുന്നവര് ഏതായിരിക്കും ചെയ്യുന്നത്? വാണി സേവ, വാണി, വാക്കുകൾ. അപ്പൊ അങ്ങനെ നമുക്ക് ഇതാണ് 2 തരത്തിലും സേവ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ദർശനം എടുക്കുമ്പോൾ ഭക്തരുടെയോ അതിഥികളുടെയോ ദർശനത്തിന് തടസ്സമാകാതിരിക്കാൻ നമ്മൾ ഒരു വശത്തേക്ക് നീങ്ങി നിൽക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ വരിയായിട്ട് അല്ലേ നിൽക്കുന്നതാണ്. നല്ല നടുക്ക് 2 റോഡ് കാണും സാധാരണ ക്ഷേത്രങ്ങൾ. അതിന്റെ 2 വശങ്ങളിലായിട്ടാണ് നിന്ന് നമ്മൾ തൊഴുന്നത്. കാരണം എന്താണ്? നടുക്കൂടെ നമുക്ക് എന്ത് കിട്ടും? എല്ലാവർക്കും ഭഗവാന്റെ അല്ലെങ്കിൽ ദേവിമാരുടെ ദർശനം കിട്ടും, അല്ലേ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 2 ലൈനായിട്ട് നിന്ന് ഭഗവാനെ അല്ലെങ്കിൽ ദേവിയെ നമ്മൾ തൊഴുകയോ സ്തുതിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ മറ്റുള്ളവർക്ക് നമ്മളൊരു തടസ്സമാകരുത് എന്നാണ്. അപ്പൊ എല്ലായിടത്തും ഏതാണ്? മറ്റുള്ളവരെ നമ്മൾ അങ്ങേയറ്റം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത് അതാണ്, എല്ലാവരെയും സ്നേഹിക്കുക. അപ്പൊ നമുക്ക് കാണാനായിട്ട് താല്പര്യമുള്ളത് പോലെ തന്നെ മറ്റുള്ളവർക്കും ഭഗവാനെ കാണാനായിട്ട് താല്പര്യം കാണും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് നമ്മളൊരു തടസ്സമാകാതെ ഒരു വശത്ത് മാറി നിന്ന് വേണം നമ്മൾ ഭഗവാനെ എന്ത് ചെയ്യാനായിട്ട്? വന്ദിക്കുന്നതും സ്തുതിക്കുന്നതും ഒക്കെ ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് പറയുന്ന, ഒരു കൈകൊണ്ട് മാത്രം പ്രണാമം അർപ്പിക്കുന്നത് അപരാധമാണ്. ഇപ്പൊ നമ്മൾ സ്ത്രീകൾ കാണും, എല്ലാവരും കയ്യിൽ ഒരു പേഴ്സോ മൊബൈലൊക്കെ കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ഇടത് കൈ എപ്പോഴും എന്തെങ്കിലും സാധനമായിരിക്കും ഇടത് കയ്യിൽ. അപ്പൊ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് വിളക്ക് തൊഴാൻ കിട്ടിയാൽ നമ്മൾ വലത് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തൊഴും, അല്ലേ. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ 2 കൈ കൊണ്ടും എന്ത് ചെയ്യണം? വിളക്ക് തൊട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഇങ്ങനെയാണ് തൊഴാറ്. നമ്മള് കണ്ണിന്റെ അവിടെ നിന്ന് നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ തൊഴും. അപ്പൊ 2 കൈയും ഉപയോഗിച്ചാണ് ഭഗവാനെ തൊഴുന്നതും അങ്ങനെയാണ്. അപ്പൊ നമ്മൾ 2 കൈയും ഫ്രീ ആയിട്ട് ഇട്ട് വേണം ക്ഷേത്രത്തിൽ പോകാനായിട്ട്. ഇപ്പൊ ബാഗൊക്കെ ഉണ്ടെങ്കിൽ ഷോൾഡറിലോ എവിടെയെങ്കിലും തൂക്കുക, അല്ലെങ്കിൽ കയ്യിൽ പിടിച്ച് ഒരു സാധനം വെച്ചിട്ട് അമ്പലത്തിൽ പോയാൽ നമുക്ക് നന്നായിട്ട് തൊഴാനായിട്ട് പറ്റത്തില്ല. 2 കൈ കൊണ്ട് പ്രണാമം അർപ്പിക്കണം, അല്ലെങ്കിൽ അത് അപരാധമായിട്ട് കണക്കാക്കപ്പെടും. ഉദാഹരണത്തിന്, ഒരു കൈ തലയ്ക്ക് മുന്നിൽ നീട്ടി മറ്റൊരു കയ്യിൽ ജപസഞ്ചിയോ മറ്റ് വിശുദ്ധ വസ്തുക്കളോ തറയിൽ നിന്നും മാറ്റി കൈവശം വയ്ക്കുന്നു. അതിനാൽ പ്രണാമം അർപ്പിക്കുന്നതിന് മുമ്പ് കൈവശം വെച്ചിരിക്കുന്ന എന്തും മാറ്റി വെക്കണം. ഒരു കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ പ്രണാമം അർപ്പിക്കാനും തൊഴാനും ഒക്കെ. 2 കൈ കൊണ്ടും വേണം ചെയ്യാനായിട്ട്. അതവിടെ എവിടെയെങ്കിലും മാറ്റി വെക്കണം. എവിടെ വെക്കാൻ പാടില്ല എന്ന് ഇവിടെ പറയുന്നുണ്ട്.
കൈവശം വെച്ചിരിക്കുന്ന എന്തും മാറ്റി വെക്കണം എന്ന് പറയുമ്പോൾ കുമ്പിടുമ്പോൾ 2 കൈകളും ശരീരത്തെ താങ്ങി 2 കൈകളും നീട്ടി വെക്കണം. അപ്പൊ നമ്മൾ കൈകൾ നീട്ടി വെച്ച് വേണം നമസ്കരിക്കാൻ. പ്രണാമം അർപ്പിക്കുന്നതിനിടയിൽ തന്റെ ജപസഞ്ചി തറയിൽ നിന്ന് മാറ്റി പിടിക്കാൻ ശ്രീല പ്രഭുപാദർ കൈകൾ കൂപ്പി പിടിക്കുമായിരുന്നു ഇങ്ങനെ, അല്ലെ? തറയെ തൊടാതെ ഇങ്ങനെ കൂപ്പി പിടിച്ച് എന്ത് ചെയ്യുന്നു? ജപസന്ധ്യയെ പ്രൊട്ടക്ട് ചെയ്യുക. തറയിൽ തൊടാൻ പാടില്ല, കാരണം തുളസി മാലയല്ലേ ഇരിക്കുന്നത്. അപ്പൊ അതൊന്നും തറയിൽ തൊടാൻ പാടില്ല. അതുകൊണ്ട് ഇങ്ങനെ കൂപ്പി പിടിച്ച് വയ്ക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ഭക്തർ അവരുടെ ജപസഞ്ചികളോ മറ്റേതെങ്കിലും സ്വകാര്യ വസ്തുക്കളോ ശ്രീല പ്രഭുപാദരുടെ ആരതി മേശയിൽ വയ്ക്കരുത്. അപ്പൊ ഇവിടെ ആരതി ചെയ്യാനായിട്ട് ഗുരുവന്ദനം, അതാണ് നമ്മൾ ചെയ്യുന്ന ആരതി. പ്രഭുപാദർക്ക് ആരതി ചെയ്യുന്നത് ഗുരു മഹാരാജിനും നമ്മൾ ചെയ്യും, രണ്ടുപേരെയും ഒരുമിച്ച് ചെയ്യും. അപ്പൊ എന്താണ്? ശ്രീ ഗുരു ചരണ പത്മ കേവല ഭക്തി സത്മ എന്നുള്ള അത് നല്ല രാഗത്തിൽ ഇങ്ങനെ പാടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അഷ്ടഗാനകം. അപ്പൊ നമ്മള് ഗുരുപൂജ ചെയ്യുന്നത്, അല്ലെ? ഗുരുപൂജ ചെയ്യുന്നത് ഭഗവാന് പൂജ ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ആ ഗുരുപൂജ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് വേണം? അതിന് വേണ്ടിയിട്ട് ഒരു മേശ, അപ്പൊ ഗുരുവിന്റെ പ്രതിഷ്ഠ വയ്ക്കാനും, പിന്നെ ഏതാണ് നമ്മൾ കിണ്ടിയിൽ വെള്ളം വയ്ക്കും, അതേപോലെ തന്നെ ചന്ദനത്തിരി കത്തിക്കും, പിന്നെ ഒരു താലത്തില് പൂക്കൾ കാണും, അല്ലെ? അപ്പൊ ചന്ദനത്തിരി, പൂക്കൾ, പിന്നെ നമ്മൾ എന്താണ് പിന്നെ വീശറി കാണും, അല്ലെ? പിന്നെ ഏതാണ്? ആലവട്ടം, വെഞ്ചാമരം, അല്ലെ? അപ്പൊ ആലവട്ടം, വെഞ്ചാമരം അതൊക്കെ നമ്മൾ ഒരു താലത്തിൽ വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വിളക്ക്, ചന്ദനത്തിരി, പൂവ്, പിന്നെ വെള്ളം, കിണ്ടിയിൽ വെള്ളം, കിണ്ടി അല്ലെങ്കിൽ ബൗള്, അല്ലെ? അതിന് പ്രത്യേക ബൗളുണ്ടല്ലോ, അതില് വെള്ളം, പിന്നെ ഏതാണ്? ആലവട്ടം, വെഞ്ചാമരം അതൊക്കെ വയ്ക്കാനായിട്ട് വലിയൊരു താലം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിലൊന്നും കൊണ്ട് നമ്മൾ ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ അവിടെ അതൊക്കെ വയ്ക്കാനുള്ള ഒരു മേശയാണ്. ആ മേശയിലൊന്നും കൊണ്ട് നമ്മൾ ഇതൊന്നും വയ്ക്കാൻ പാടില്ല. അതാണ് ആരതി മേശ എന്ന് പറഞ്ഞത്. ഈ സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ ഗുരുവിനെ പൂജിക്കുന്ന മേശയാണ്. അതിലൊന്നും വയ്ക്കാൻ പാടില്ല. എന്നുവെച്ചാൽ നമ്മളെല്ലാം വളരെ ശ്രദ്ധിച്ച് വേണം ക്ഷേത്രത്തിനുള്ളില് ചെയ്യാനെന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ കുറച്ചുകൂടെ ഉണ്ട്. അപ്പൊ നമുക്കിവിടെ നിർത്താമോ? ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദയ്ക്ക് ജയ. ശൈല പ്രഭുപാദർക്ക് ജയ. ഗുരു മഹാരാജ് ജയ. ഗൗരനിധായ പ്രമാനന്ദേ. ഹരി ഹരി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ കൃഷ്ണ.